വെൽക്കം ബാക്ക്. ADOOR My worldലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയൊരു അപ്ഡേഷനോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതും ലോക്കൽ ജോബാണ്, നമ്മുടെ നാട്ടിലുള്ളവർക്ക് വേണ്ടിയുള്ള ജോബുകളാണ്. നമ്മൾ ഗൾഫ് മാത്രമല്ല നാട്ടിലുള്ളവരോട് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൂടെ ഉള്ള ജോബ് വേക്കൻസികളാണ്. അപ്പം ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങൾ നാട്ടിൽ നിൽക്കുന്നവർക്ക് എന്തോരം ജോബുകളുണ്ടോ എന്നുള്ളത്. ഗൾഫിലൊന്നും പോകാൻ ആഗ്രഹമില്ലാത്തവരും അത്യാവശ്യം ഇപ്പം നാട്ടിലൊരു ജോലി വേണമെന്നൊക്കെ വിചാരിക്കുന്നവർക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു റോഡ് കൺസ്ട്രക്ഷനാണ്. മാവേലിക്കരയാണ് ഇതിൻ്റെ ആൾക്കാരെ ആവശ്യമുള്ളത്. റോഡ് കൺസ്ട്രക്ഷൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഒരുപാട് ലാർജ് നമ്പർ ഓഫ് വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനെടുത്ത വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ എൻക്വയറികളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഞാനതിന് മറുപടി ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് അപ്ഡേഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, ഇതൊരു റോഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കുള്ള വേക്കൻസിയാണ്. ഇത് വേണ്ടത് മാവേലിക്കരയിലേക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വേക്കൻസികൾ നമുക്ക് നോക്കാം. ആദ്യത്തെ കാറ്റഗറിയാണ് പ്രോജക്റ്റ് മാനേജറാണ്. അതിൻ്റെ വേക്കൻസി ഉണ്ട്. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ പ്ലാനിങ് എഞ്ചിനീയറുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ ബില്ലിംഗ് എഞ്ചിനീയറിൻ്റെയും വേക്കൻസി ഉണ്ട്. അടുത്ത കാറ്റഗറിയാണ് QC എഞ്ചിനീയർ, സിവിൽ ആൻഡ് റോഡ്. അതിലേക്കുള്ള QCമാരെയാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി സർവേയറുടെ ആവശ്യമുണ്ട്. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആട്ടോ ലെവൽ ST സൂപ്പർവൈസറുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈറ്റ് സൂപ്പർവൈസറുടെയും വേക്കൻസി ഉണ്ട്. അടുത്ത കാറ്റഗറി വരുന്നത് ട്രെയിനി എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. ട്രെയിനിയായിട്ട്, അതായത് ഡിപ്ലോമയും എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന എക്സ്പീരിയൻസ് ഇല്ലാത്ത ട്രെയിനികളായിട്ടുള്ള എഞ്ചിനീയർമാർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കാനൊക്കെ പറ്റിയ അവസരമാണ്. ഇതിൻ്റെ അകത്ത് മെയിലും ഉണ്ട്, ഫീമെയിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോർ മാനേജറുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോർ അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി ഉണ്ട്. അടുത്ത കാറ്റഗറി വരുന്നത് അക്കൗണ്ടൻറ്റ് മാനേജറുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ മാനേജറുടെയും ആവശ്യമുണ്ട്. അടുത്ത കാറ്റഗറിയാണ് വെഹിക്കിൾ ഇൻചാർജ്. വെഹിക്കിൾ ഇൻചാർജുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ വർക്ക്ഷോപ്പ് ഇൻചാർജറുടെയും വേക്കൻസി ഉണ്ട്. വെഹിക്കിൾ ഇൻചാർജും ഉണ്ട്, വർക്ക്ഷോപ്പ് ഇൻചാർജിൻ്റെയും വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത കാറ്റഗറി വരുന്നത് HR മാനേജറുടെ വേക്കൻസി ഉണ്ട്. JCB ഓപ്പറേറ്ററുടെ വേക്കൻസി ഉണ്ട്. ക്യാറ്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി ഉണ്ട്. ക്യാറ്റ് എന്ന് പറയുന്നത് ഒരു കമ്പനി, JCB പോലുള്ള വേറൊരു കമ്പനിയാണ്. അതിൻ്റെയും വേക്കൻസി ഉണ്ട്. ക്യാറ്റ് ഓടിക്കാനുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാരുടെ വേക്കൻസി ഉണ്ട്. ഹെവി ഉണ്ട്, ലൈറ്റും ഉണ്ട്. ഒരുപാട് ഡ്രൈവർമാരുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ എസ്കലേറ്റർ ഓപ്പറേറ്ററുടെ വേക്കൻസി ഉണ്ട്. എസ്കലേറ്റർ ഓപ്പറേറ്ററുടെ വേക്കൻസി ഉണ്ട്. അതുകൊണ്ട് തന്നെ വെഹിക്കിൾ ടെൻഡർ ആൻഡ് പെയിൻറ്റർ അവരുടെ വേക്കൻസി ഉണ്ട്. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ വെൽഡർമാരാണ്. വെൽഡർമാരുടെയും വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ജോബ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മാവേലിക്കരയാണ്. കേരളത്തിൽ തന്നെ ഒരു റോഡ് കൺസ്ട്രക്ഷൻ്റെ വർക്കാണ്. അപ്പം എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ അവരുടെ ഫോൺ നമ്പർ എന്ന് പറയാം. 0479 23 00 851 23 00 851. അതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പറുണ്ട് 7593867002 7593867002. അപ്പം ഞാനതിൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ എഴുതിയിടാം. അതുകൊണ്ട് തന്നെ മെയിൽ ID തരാം. നിങ്ങൾ എല്ലാവരും എത്രയും പെട്ടെന്ന് അയക്കുക. നാട്ടിലൊരു ജോലി കിട്ടുകയെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ കാലത്ത് അതൊരു പ്രയോജനമാണ്. അപ്പം അത് അയച്ചു കൊടുക്കുക. അപ്പം പുതിയൊരു അപ്ഡേഷനായിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട് സൈൻ ഓഫ്. ADOOR My world.